ഞാൻ ശ്രീജിത്ത്. നമ്മളിപ്പോൾ ഒരുപാട് നമ്മുടെ പ്രോബ്ലംസ് മാത്സിൽ ഒരുപാട് പ്രോബ്ലംസൊക്കെ ചെയ്തു വരികയാണ് അല്ലേ. നിങ്ങൾക്കപ്പോൾ നമ്മുടെ ചാനൽ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കും എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും എന്ത് ചെയ്യട്ടെ, നന്നായിട്ട് മാത്സൊക്കെ പഠിക്കട്ടെ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇനി നോക്കാം, നമ്മൾ സമാന്തര ശ്രേണികളുടെ പല പ്രത്യേകതകളും ബീജഗണിതവും പല കണക്കുകളും നമ്മൾ ചെയ്തു. ഇനി നമ്മൾക്ക് എടുക്കുന്നത് ശ്രേണിയിലെ തുകകളിലേക്കാണ്. ശ്രേണികളുടെ തുകകളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പോൾ ശ്രേണികളുടെ തുകകൾ കാണാനുള്ളൊരു സമവാക്യം നമ്മൾ ഉണ്ടാക്കേണ്ടി വരും അല്ലേ. അത് നമ്മൾ മെല്ലെ ഉണ്ടാക്കും. അതിനു മുന്നേ സമവാക്യം ഉപയോഗിക്കാതെ ചെയ്യാൻ വേണ്ട അല്ലെങ്കിൽ ചെയ്യാൻ കഴിയുന്ന ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. അങ്ങനെ കുറച്ച് പ്രോബ്ലംസാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടേതായ ചില കുസൃതി രീതികളിലൂടെയൊക്കെ ചെയ്യാൻ കഴിയുന്ന പ്രോബ്ലംസ്. അപ്പോൾ ഒരു ശ്രേണിയുടെ പദങ്ങളുടെ തുക തന്നു കഴിഞ്ഞാൽ ആ ശ്രേണി എങ്ങനെ എഴുതാമെന്നാണ് അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നോക്കുക, ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, നിങ്ങളുടെ ടെക്സ്റ്റിലുള്ള ക്വസ്റ്റ്യനാണ്. ക്വസ്റ്റ്യൻ പറയുന്നത് ഇതാണ്: 5 പദങ്ങളുടെ തുക 30 ഒരു സമാന്തര ശ്രേണിയിലെ 5 പദങ്ങളുടെ തുക 30 അങ്ങനെ വരുന്ന 3 സമാന്തര ശ്രേണികൾ എഴുതാനാണ്. അപ്പോൾ 5 പദങ്ങൾ കൂട്ടിക്കഴിഞ്ഞാൽ, ആദ്യത്തെ 5 ആൾ കൂട്ടിക്കഴിഞ്ഞാൽ, ആദ്യത്തെ 5 പദങ്ങളുടെ തുക 30 എന്ന് പറഞ്ഞാൽ ആ ശ്രേണിയിൽ ആദ്യത്തെ 5 ആൾ കൂട്ടിയാൽ എത്ര കിട്ടണം? 30 കിട്ടണം. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ എങ്ങനെ ചെയ്യാമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മളോട് പറഞ്ഞത് തുക 30 എത്ര ആളുടെ? 5 ആളുടെ. അപ്പോൾ നമ്മുടെ സമാന്തര ശ്രേണിയിൽ 5 ആളുകളുണ്ട്. 1 2 3 4 5 ആളുകളുണ്ട്. 5 ആളുകളല്ലാതെ അങ്ങനെ തുടർന്ന് പോകും. പക്ഷെ 5 ആളുകളെയാണ് നമുക്ക് കണ്ടെത്തേണ്ടത് അല്ലേ. അപ്പോൾ 5 ആളുകളുണ്ട്. 5 പേരും കൂടി കൂട്ടിയാൽ എത്ര കിട്ടണം? 30 കിട്ടണം. 5 പേരും കൂടി കൂട്ടിയാൽ എത്ര കിട്ടണം? 30 കിട്ടണം. അപ്പോൾ ഞാൻ 30നെ വെറുതെ ഒരു രസത്തിന് 5 കൊണ്ട് ഹരിച്ചു നോക്കി. അപ്പോൾ എനിക്ക് 6 കിട്ടി. 30നെ 5 കഷ്ണമാക്കിയപ്പോൾ എനിക്ക് എന്ത് കിട്ടി? 6 കിട്ടി. ഞാൻ ആ 6 എല്ലായിടത്തും എഴുതി വെച്ചു. ആ 6 ഞാൻ എന്ത് ചെയ്തു? എല്ലായിടത്തും എഴുതി വെച്ചു. 5 കഷ്ണമാക്കണം 30നെ. അപ്പോൾ 5 കഷ്ണമാക്കിയപ്പോൾ ഓരോ കഷ്ണം 6 വെച്ചിട്ട് കിട്ടി. അപ്പോൾ എല്ലായിടത്തും ഞാൻ എന്ത് ചെയ്തു? 6 എഴുതി വെച്ചു. എന്നിട്ട് നടുവത്ത 6നെ എടുത്തു. ആരെടുത്തു? നടുവത്ത 6നെ എടുത്തു. എന്നിട്ട് അയാൾ ഫിക്സ് ചെയ്തു. ഞാൻ ആദ്യത്തെ സമാന്തര ശ്രേണി എഴുതാൻ പോവാണ് കേട്ടോ. നടുവത്ത ആളെടുത്തിട്ട് ആദ്യത്തെ നടുവത്ത ആൾ എന്ത് ചെയ്തു? അവിടെ ഫിക്സ് ചെയ്തു. എന്നിട്ട് 6ൽ നിന്ന് 1 കുറച്ചു. നടുവത്ത ആളിൽ നിന്ന് എന്ത് ചെയ്തു? 1 കുറച്ചു, 1 സബ്സ്ട്രാക്ട് ചെയ്തു. അപ്പോൾ ഇപ്പോൾ 29 ഉള്ളൂ അല്ലേ. 1 പോയില്ലേ, മൊത്തം 30 ഉണ്ടായിരുന്നു. 6ൽ നിന്ന് 1 പോയപ്പോൾ മൊത്തം 30ൽ നിന്ന് 1 പോയി 29. ആ 1 ഞാൻ ഇപ്പുറത്ത് കൂട്ടി കൊടുത്തു. അപ്പോൾ 7 കിട്ടി. അതുപോലെ ഞാൻ ഒന്നും കൂടി 1 കുറച്ചു. ഇവിടെ എന്ത് ചെയ്തു? ഒരു വട്ടം കൂടി 1 കൂട്ടി. സമാന്തര ശ്രേണിയാണ്. 4 5 6 7 8 തുക കൂട്ടി നോക്കും നിങ്ങൾക്ക് 30 കിട്ടുന്നുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ അടുത്ത ആൾ കിട്ടാൻ നമ്മൾ എന്ത് ചെയ്തു? നടുവിലെ 6 എന്ത് ചെയ്തു? അവിടെ ഉറപ്പിച്ച് നിർത്തി. എന്നിട്ട് എന്ത് ചെയ്തു? 2 കുറച്ചു. അപ്പോൾ എനിക്ക് 4 കിട്ടി. വീണ്ടും 2 കുറച്ചപ്പോൾ എനിക്ക് 2 കിട്ടി. ആ കുറച്ച 2 ഇപ്പുറത്ത് കൂട്ടണം അല്ലേ. അപ്പോൾ 8 കിട്ടും, 10 കിട്ടും. കൂട്ടി നോക്കൂ, ഈ സമാന്തര ശ്രേണിയിലെയും ആദ്യത്തെ 5 പേര് കൂട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്നത് 30 ആയിരിക്കും. ഇനി വേണമെങ്കിൽ നമുക്ക് 6നെ ഫിക്സ് ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യാം? 3 കുറയ്ക്കാം. 3 കുറച്ചപ്പോൾ 3 കിട്ടി. വീണ്ടും 3 കുറച്ചപ്പോൾ 0 കിട്ടി. ആ കുറച്ച് ആൾക്കാർ അങ്ങോട്ട് കൂട്ടാം. 9 12. 6ൽ നിന്ന് ഇങ്ങോട്ട് വരാൻ 3 2 വട്ടം കുറയ്ക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങോട്ട് എന്ത് ചെയ്യാൻ? 2 വട്ടം കൂട്ടി കൊടുത്താൽ മതി. ആ ശ്രേണിയുടെയും തുക എത്രയായിരിക്കും? 30 ആയിരിക്കും. ഇനി 4 കുറച്ച് 5 കുറച്ച് 6 കുറച്ച് 7 കുറച്ച് എത്ര കുറച്ച് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എഴുതാൻ പറ്റും. അപ്പോൾ നമുക്കിങ്ങനത്തെ ആദ്യത്തെ 5 പദങ്ങളുടെ തുക 30 വരുന്ന എത്ര സമാന്തര ശ്രേണികൾ എഴുതാൻ കഴിയും? ഒരുപാട് സമാന്തര ശ്രേണികൾ എഴുതാൻ കഴിയും. നമുക്ക് ഒരുപാട് സമാന്തര ശ്രേണികൾ എഴുതാൻ കഴിയും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എത്ര പദമാണോ കാണാൻ പറഞ്ഞിട്ടുള്ളത് ആ പദങ്ങൾ കൊണ്ട് എത്രയാണോ തുക ആ തുകയെ ഹരിക്കുക. എന്നിട്ട് കിട്ടുന്ന ഉത്തരത്തെ നടുവിൽ കൊണ്ടിരുത്തുക. എന്നിട്ട് ഇടത്തോട്ട് കുറയ്ക്കുമ്പോൾ വലത്തോട്ട് കൂട്ടി കൊടുക്കുക. ഇടത്തോട്ട് കുറയ്ക്കുമ്പോൾ വലത്തോട്ട് എന്ത് ചെയ്താൽ മതി? കൂട്ടി കൊടുത്താൽ മതി. നമുക്ക് സമാന്തര ശ്രേണികൾ ഒരുപാട് കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്തു? 3 സമാന്തര ശ്രേണികളാണ് നമ്മളോട് എഴുതാൻ പറഞ്ഞത്, നമ്മൾ എഴുതി. ഇനി വേറൊരു പ്രോബ്ലം നോക്കാം. ഇനി മറ്റൊരു പ്രോബ്ലത്തിൽ പറയുന്നത് 4 പദങ്ങളുടെ തുക. എന്താ പറഞ്ഞത്? 4 പേരുടെ തുക. 4 ആൾക്കാരുണ്ട് കേട്ടോ. 4 ആൾക്കാർ കൂട്ടിക്കഴിഞ്ഞാൽ 100 ആണെന്നാണ് പറഞ്ഞത്.
4 പേര് കൂട്ടിക്കഴിഞ്ഞാൽ 100. 4 പേരുടെ തുക എത്രയാണ്? 100 പറഞ്ഞു. ആദ്യത്തെ ആൾ 1 പറഞ്ഞു. ആദ്യത്തെ ആൾ എത്രയാണ്? 1. 4 പേര് കൂട്ടിയാൽ 100. ആദ്യത്തെ ആൾ എത്രയാണ്? 1. എന്തു ചെയ്യും? നോക്കൂ, ആദ്യത്തെ 4 പേരും കൂട്ടിയാൽ എത്രയാണ് കിട്ടേണ്ടത്? 100 കിട്ടേണ്ടത് അല്ലേ? അതിൽ ആദ്യത്തെ ആൾ നമുക്കറിയാം എത്രയാണ്? 1. ഇനി ബാക്കി 3 കൂടി കൂട്ടിയാൽ എത്ര കിട്ടിയാൽ മതി? 99 കിട്ടിയാൽ മതി. അപ്പോൾ ആദ്യത്തെ ആൾ നമ്മളെ കയ്യിലുള്ളതുകൊണ്ട് അയാൾ നമ്മൾ കണ്ടില്ല എന്ന് വെച്ചാൽ കണ്ണടച്ച് മാറ്റി നിർത്തി. അപ്പോൾ മൊത്തം 100 ഉള്ളതിൽ നിന്ന് ഈ 1 മാറ്റുമ്പോൾ ബാക്കി ഇനി എത്രയാണുള്ളത്? 99 അത് എത്ര പേർക്കാണ്? 3 പേർക്കാണ് അല്ലേ? ആദ്യത്തെ ആൾ മാറി നിന്നു. ഇനി ബാക്കി 3 പേർക്കല്ലേ? 3 സീറ്റല്ലേ ഉള്ളൂ. ആ 3 സീറ്റിലേക്ക് സീറ്റ് നിറയ്ക്കാൻ എത്ര വേണം? 99 കൊണ്ട് നിറയ്ക്കണം അല്ലേ? അപ്പോൾ നമ്മൾ അരിച്ചു നോക്കി, എത്ര കിട്ടി? 3 3 9 0 9 3 3 9 റിമൈൻഡർ 0 33 കിട്ടി. എത്ര കിട്ടി? 33 കിട്ടി. കിട്ടിയ ആളെ നമ്മൾ എവിടെ എഴുതണം? നടുവിൽ എഴുതണം. കിട്ടിയ ആളെ നമ്മൾ എവിടെ എഴുതണം? നടുക്ക് എഴുതണം. പക്ഷെ നമുക്കിവിടെ ആദ്യം തന്നത് 4 ആളായിരുന്നു. 4 കൊണ്ട് 100നെ ഹരിച്ചാൽ 25 കിട്ടുക. പക്ഷേ അയാൾ എവിടെ എഴുതുക? നമുക്ക് അങ്ങനൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഒറ്റ സംഖ്യ ആണെങ്കിലേ നമുക്ക് ഈ ഒരു വഴി ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യത്തെ ആളെ മാറ്റി നിർത്തി 3 ആക്കിയത്. 3 ഒറ്റ സംഖ്യയാണല്ലേ? 3 പേരെന്ന് പറയുമ്പോൾ ഒറ്റ സംഖ്യയല്ലേ? അയാളെ നടുവിൽ കൊടുന്ന് എഴുതി. ആ 3 നടു എന്ന് പറയുന്നത് ഇവിടെയാണ്. അവിടെ 33 എഴുതി. അവിടെ എന്തെഴുതി? 33 എഴുതി. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നോക്കൂ, ആദ്യത്തെ ആളും കിട്ടി, 3ാമത്തെ ആളും കിട്ടി. ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ ആളെയും കിട്ടി, 3ാമത്തെ ആളെയും കിട്ടി. അപ്പോൾ നമ്മൾക്ക് എന്ത് കിട്ടണം? 2ാമത്തെ ആൾ കിട്ടണം. അത് കിട്ടണമെങ്കിൽ നമുക്ക് ആരെ കിട്ടണം? പൊതുവ്യത്യാസത്തെ കിട്ടണം. കോമൺ ഡിഫറൻസിന് കിട്ടണം. കിട്ടാൻ എന്താ വഴി? ആദ്യത്തെ ആളിൽ നിന്നും 2 ചാട്ടം ചാടിയാലാണ് 3ാമത്തെ ആളിലെത്തുക. നമുക്ക് ഓർമ്മയുണ്ടല്ലേ? നമ്മൾ ഫസ്റ്റ് ക്ലാസ്സുകളിലൊക്കെ പഠിച്ചത് ആദ്യത്തെ ആളിൽ നിന്നും 2 ചാട്ടം ചാടിയാലാണ് 3ാമത്തെ ആളിലെത്തുക. എന്ന് വെച്ചാൽ 2D = 33 - 1. 2D = 33 - 1. 2D = 32. D = 32/2. D = എന്ത് കിട്ടി? 16 കിട്ടി. നമുക്ക് D = എന്ത് കിട്ടി? 16 കിട്ടി. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം? ശ്രേണി എഴുതി നോക്കാം. ആദ്യത്തെ ആൾ 1. 2ാമത്തെ ആളെ കിട്ടണമെങ്കിൽ D കൂട്ടിയാൽ മതി. അപ്പോൾ എത്രയായി? 17. 3ാമത്തെ ആളെ നമുക്ക് കിട്ടിയിട്ടുണ്ട് 33. 4ാമത്തെ ആൾ എത്രയാണ്? 49. ഇതാണ് നമ്മുടെ ശ്രേണി എന്ന് പറയുന്നത്. അപ്പോൾ ഇരട്ട സംഖ്യകൾ സ്ഥാനങ്ങൾ വന്നു കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ 4 സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ ഹരിക്കാൻ നിൽക്കരുത്. ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഉത്തരം എവിടെ എഴുതണമെന്ന് കൺഫ്യൂഷൻ ആവും. നമുക്കതിനൊരു നടു കിട്ടില്ല. അപ്പോൾ നമ്മൾ ആദ്യത്തെ ആളെ മാറ്റി നിർത്തി 3 ആൾക്ക് കൊടുത്തു. ആദ്യത്തെ ആളാരെന്ന് നമുക്കറിയായിരുന്നു. അതുകൊണ്ട് 3 ആൾ വെച്ച് ഹരിച്ചു. കിട്ടിയ ഉത്തരത്തെ ആ 3 നടുവിൽ എഴുതിയപ്പോൾ നമുക്ക് ഉത്തരം കിട്ടി. പിടികിട്ടിയല്ലോ. ഇനി വേറൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ചെറിയ തെളിയിക്കലാണ്. എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ ലെങ്ത് ഒന്നുമില്ല, ചെറുതാണ്. ആ ക്വസ്റ്റ്യനിൽ പറയുന്നത് ഇത്രയാണ്: ഒരു സമാന്തര ശ്രേണിയുടെ അല്ലെങ്കിൽ ഏത് സമാന്തര ശ്രേണിയുടെയും ആദ്യത്തെ 4 പദങ്ങൾ എടുത്താൽ ആദ്യത്തെ ആളും 4ാമത്തെ ആളും കൂട്ടിയാൽ കിട്ടുന്ന തുകയും 2ാമത്തെ ആളും 3ാമത്തെ ആളും കൂട്ടിയാൽ കിട്ടുന്ന തുകയും തുല്യമാണെന്ന് തെളിയിക്കാനാണ്. ആദ്യത്തെ ആളും 4ാമത്തെ ആളും കൂട്ടിയാൽ കിട്ടുന്നതും നടുക്കിലെ ആളുകൾ കൂട്ടിയാലും കിട്ടുന്നത് തുല്യമാണെന്ന് തെളിയിക്കണം. അപ്പം നമുക്കൊരു സമാന്തര ശ്രേണി എഴുതാം. ആദ്യത്തെ ആൾക്ക് ഞാൻ F എന്ന് കൊടുത്തു അല്ലേ? ഏത് സമാന്തര ശ്രേണിയിലും ആദ്യത്തെ ആളാരാണ്? F. 2ാമത്തെ ആൾ നമുക്ക് എവിടെ നിന്നാണ് കിട്ടുക? അതിനോട് എന്ത് കൂട്ടിയാൽ മതി? ഒരു പൊതുവ്യത്യാസം കൂട്ടിയാൽ മതി. ആദ്യത്തെ ആളോട് ഒരു പൊതുവ്യത്യാസം കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടും? 2ാമത്തെ ആൾ കിട്ടും. പിന്നെ ആദ്യത്തെ ആളോട് 2 പൊതുവ്യത്യാസം കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടും? 3ാമത്തെ ആൾ കിട്ടും. ആദ്യത്തെ ആളോട് 3 പൊതുവ്യത്യാസം കൂട്ടിയാൽ നമുക്ക് 4ാമത്തെ ആൾ കിട്ടും അല്ലേ? അവർ നിൽക്കണില്ല, തുടർന്ന് പോകേണ്ടപ്പോൾ നമുക്ക് 4 ആൾ മതി. ഇനി എന്താ പറഞ്ഞത്? ആദ്യത്തെയും 4ാമത്തെ ആളെയും തമ്മിൽ കൂട്ടിയാലും 2ാമത്തെയും 3ാമത്തെ ആളുകൾ തമ്മിൽ കൂട്ടിയാലും തുല്യമാണെന്ന് നമുക്ക് കൂട്ടി നോക്കാം. ആദ്യത്തെ ആൾ F ആണ്, പ്ലസ് 4ാമത്തെ ആൾ ആരാണ്? F + 3D ആണ് അല്ലേ? ഇതല്ലേ 4ാമത്തെ ആൾ എന്ന് പറയുന്നത്. ഇത് 3ാമത്തെ ആൾ, ഇത് 2ാമത്തെ ആൾ, ഇത് 1ാമത്തെ ആൾ. അപ്പോൾ 1ാമത്തെ ആളും 4ാമത്തെ ആളും തമ്മിൽ കൂട്ടിയില്ലേ? കൂട്ടി നോക്കാം. Fഉം Fഉം കൂട്ടിയാൽ 2F + 3D അല്ലേ? ആദ്യത്തെ ആളും 4ാമത്തെ ആളും കൂട്ടിയപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 2F + 3D എന്ന് കിട്ടി അല്ലേ?
ഇനി നമുക്ക് നടുക്കിലെ രണ്ടാളെ കൂട്ടി നോക്കാം. നടുക്കിൽ ആരൊക്കെയാണ്? എഫ് പ്ലസ് ഡി അല്ലേ, പ്ലസ് മൂന്നാമത്തെ ആളാരാണ്? എഫ് പ്ലസ് 2d അല്ലേ. ഇതാണ് ഒന്നാമത്തെ ആള്, ഇതാണ് എന്ത്? ഇതാണ് ഒന്നാമത്തെ ആള്, ഇതാണ് രണ്ടാമത്തെ ആൾ അല്ലേ. കൂട്ടിയപ്പോൾ എന്ത് കിട്ടുമെന്ന് നോക്കാം. എഫും എഫും കൂട്ടിയാൽ 2f പ്ലസ് ഡിയും 2dയും കൂട്ടിയാൽ 3d. നോക്കൂ, രണ്ട് സൈഡിലും ഒരേ ഉത്തരം കിട്ടി, 2f പ്ലസ് 3d. അപ്പോൾ നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു. ആദ്യത്തെ ആളും നാലാമത്തെ ആളും കൂട്ടിയാൽ കിട്ടുന്ന ഉത്തരവും നടുവിലെ രണ്ട് പേരും കൂട്ടിയാലും കിട്ടുന്ന ഉത്തരവും എന്താണ്? തുല്യമായിരിക്കുമെന്ന്. അപ്പോൾ ഈ തെളിയിക്കൽ കണ്ടു കഴിഞ്ഞാൽ ചാടി പുറപ്പെട്ട് നമ്മുടെ ബീജഗണിതത്തിക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, സിമ്പിളായിട്ട് നമുക്ക് തെളിയിക്കാൻ പറ്റി. അപ്പോൾ ക്വസ്റ്റ്യൻ കണ്ടിട്ട് വേണം നമ്മൾ പോകാൻ. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് തെളിയിക്കാൻ പറ്റി, മൈൻഡിൽ ഉണ്ടായിരിക്കണം ഈ സിമ്പിൾ ടെക്നിക്ക്. പിടികിട്ടിയല്ലോ. ഇനി നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആദ്യത്തെ 4 പദങ്ങളുടെ തുക 100 എന്താ പറഞ്ഞത്? ആദ്യത്തെ 4 പദങ്ങളുടെ തുക 100 അങ്ങനെ വരുന്ന 4 സമാന്തര ശ്രേണികൾ എഴുതാൻ. ആദ്യത്തെ 4 പദങ്ങളുടെ തുക 100 വരുന്ന 4 സമാന്തര ശ്രേണികൾ എഴുതാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമാന്തര ശ്രേണിയിൽ എത്ര ആൾക്കാരുണ്ട്? 4 ആൾക്കാരുണ്ട്. സമാന്തര ശ്രേണി 4 അല്ല, ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ആദ്യത്തെ 4 ആൾ കൂട്ടിയാൽ എന്ത് കിട്ടണം? 100 കിട്ടണം. ആദ്യത്തെ 4 പേര് കൂട്ടിയാൽ എന്ത് കിട്ടണം? 100 കിട്ടണം. നമ്മൾ നേരത്തെ ഉപയോഗിച്ചൊരു ടെക്നിക്ക് ഉണ്ടായിരുന്നു. എത്ര ആളാണോ അയാളെ കിട്ടുന്ന തുക കൊണ്ട് ഹരിക്കുക. പക്ഷേ ഇരട്ടസംഖ്യയുടെ സ്ഥാനം വരുമ്പോൾ 4 പേരാണ് ഇവിടെ ഉള്ളത് അല്ലേ. 4 ഇരട്ടസംഖ്യയാണ്. 4 കൊണ്ട് ഹരിച്ചാൽ 25 കിട്ടും. ആ 25 എഴുതാൻ നമുക്കിവിടെ ഒരു നടുവിലൊരു സ്ഥാനം ഉണ്ടോ? ഇല്ല. അപ്പോൾ നമ്മൾ ആ വഴി പോയാൽ തെറ്റും. ആ വഴി പോയാൽ എന്തായിരിക്കും? ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? മറ്റൊരു വഴി ഉപയോഗിക്കാം. നമ്മളിപ്പോൾ തൊട്ട് മുന്നേ പഠിച്ചു എന്താണ്? 4 സ്ഥാനങ്ങളുണ്ടെങ്കിൽ ഏത് സമാന്തര ശ്രേണിയുടെയും ആദ്യത്തെയും നാലാമത്തെയും പദങ്ങൾ കൂട്ടിയാൽ കിട്ടുന്ന തുകയും രണ്ടാമത്തെയും മൂന്നാമത്തെയും പദങ്ങൾ കൂട്ടിയാൽ കിട്ടുന്ന തുകയും തുല്യമായിരിക്കും അല്ലേ. എന്ന് വെച്ചാൽ ഒന്നാമത്തെ ആളും നാലാമത്തെ ആളും കൂട്ടിയാൽ കിട്ടുന്നതും രണ്ടാമത്തെ ആളും മൂന്നാമത്തെ ആളും കൂട്ടിയാൽ കിട്ടുന്നത് തുല്യമാണ്. അപ്പോൾ 100നെ 2 കഷ്ണമാക്കിയാൽ ഒരു കഷ്ണം എത്ര ഉണ്ടായിരിക്കും? 50. അപ്പോൾ ഒന്നാമത്തെ ആളും നാലാമത്തെ ആളും കൂട്ടിയാൽ 50 കിട്ടും. രണ്ടാമത്തെ ആളും മൂന്നാമത്തെ ആളും കൂട്ടിയാലും 50 കിട്ടും അല്ലേ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ആൾക്കൊരു വില കൊടുക്കുകയാണ്. എനിക്കിഷ്ടമുള്ള വില കൊടുത്തു. ഞാൻ 27 എന്ന് കൊടുത്തു. രണ്ടാമത്തെ ആൾ 27 ആണെങ്കിൽ മൂന്നാമത്തെ ആൾ എത്രയായിരിക്കും? 23 ആയിരിക്കും. കാരണം കൂട്ടിയാൽ എത്ര കിട്ടണം? 50 കിട്ടണം. കൂട്ടിയാൽ എത്ര കിട്ടണം? 50 കിട്ടണം. അപ്പോൾ ഇവർ തമ്മിലുള്ള വ്യത്യാസം -4 അല്ലേ. 27ൽ നിന്ന് 4 കുറച്ചാലാണ് 23 കിട്ടുക. അടുത്ത 4 കുറച്ചാൽ 19 അല്ലേ. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ കൂടുകയാണ് ചെയ്യുന്നത്. 23ൽ നിന്ന് 4 കൂടിയാലാണ്, നോക്കൂ 23ൽ 4 കൂടുകയാണ് ചെയ്തത് അല്ലേ. ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങനെയാണെങ്കിൽ വീണ്ടും വരുമ്പോൾ 4 കൂട്ടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എത്ര കിട്ടും? 31 കിട്ടും. ഒരു സമാന്തര ശ്രേണിയായി അല്ലേ. ഒന്നായില്ലേ? ഒന്നായി. ഇനി രണ്ടാമത്തെ ആളെ കണ്ടെത്തണം. രണ്ടാമത്തെ ആളെ കണ്ടെത്താൻ അതുപോലെ തന്നെയാണ് 4 എണ്ണം ചെയ്യാം. നടുവിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർ എഴുതുക. 20. എത്ര എഴുതി? 20 എഴുതി. അപ്പോൾ അപ്പുറത്താരായിരിക്കും? 30. 20ഉം 30ഉം ആണ് എന്ത്? 50. ഇവർ തമ്മിലുള്ള വ്യത്യാസം 10 ആണ് അല്ലേ. അപ്പോൾ 10 വെച്ചിട്ടാണ് കൂടുന്നത്. അപ്പോൾ ഇവിടെ 40, ഇവിടെ 10. ഇനി മൂന്നാമത്തെ ഒരാളെ വേണം. എന്ത് ചെയ്യുക? ഇതുപോലെ തന്നെയാണ് അല്ലേ. 1 2 3 4. എന്താ വേണ്ടത്? നടുക്കിലെ രണ്ടാളും കൂടി കൂട്ടിയാൽ എന്ത് കിട്ടണം? 50 കിട്ടണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർ, ഏത് നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർ എടുക്കാം. ഞാൻ എടുക്കുന്നത് 22 എടുത്തു. 22 ആണെങ്കിൽ 50 കിട്ടണമെങ്കിൽ അടുത്ത ആൾ എന്തായിരിക്കണം? 28 ആയിരിക്കണം. നടുക്കിൽ ആൾ കൂട്ടിയാൽ പകുതിയാണ് കിട്ടില്ല, 28 ആയിരിക്കണം. അപ്പോൾ 6 കൂട്ടുന്നത് 34. ഇങ്ങോട്ട് 6 കുറച്ചു 16. ഞാൻ 3 എണ്ണം എഴുതിയിട്ടുള്ളൂ. നാലാമത്തെ എഴുതാനുള്ള അവസരം നിങ്ങൾക്ക് തന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് ചെയ്യുക? ഒരു സമാന്തര ശ്രേണിയും കൂടി എഴുതുക. നമ്മൾ ഉപയോഗിച്ച തിയറി അല്ലെങ്കിൽ ഉപയോഗിച്ച ഐഡിയ എന്താണ്? ഏതൊരു സമാന്തര ശ്രേണിയുടെയും ആദ്യത്തെ 4 പദങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ ആളും നാലാമത്തെ ആളും കൂട്ടിയാൽ കിട്ടുന്ന തുകയും രണ്ടാമത്തെ ആളും മൂന്നാമത്തെ ആളും കൂട്ടിയാൽ കിട്ടുന്ന തുകയും തുല്യമായിരിക്കും. അപ്പം മൊത്തം നമുക്ക് 100 ആയിരുന്നു വേണ്ടത്. ഇവർ രണ്ടുപേരും തുല്യമാണെങ്കിൽ ഒരാൾ 50 കിട്ടണം. അപ്പോൾ 2ഉം 3ഉം കൂടി കൂട്ടി എത്ര കിട്ടണം? 50 കിട്ടണം. അതാണ് നമ്മൾ ഉപയോഗിച്ച ഐഡിയ എന്ന് പറയുന്നത്. പിടികിട്ടിയല്ലോ? ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത വേറൊരു ക്വസ്റ്റ്യൻ, വേറൊരു ടൈപ്പ് ക്വസ്റ്റ്യനാണ്.
എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യ പദം 30, ആദ്യത്തെ 3 പദങ്ങളുടെ തുക 300. ആദ്യ പദം 30 ആദ്യത്തെ 3 പദങ്ങളുടെ തുക 300 എന്ന് വെച്ചാൽ ഇതെങ്ങനെ? ആദ്യത്തെ ആൾ 30, 3 ആളും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടണം? 300 കിട്ടണം. ആദ്യത്തെ ആൾ 30, 3 ആളും കൂടി കൂട്ടിയാൽ 300 കിട്ടണം. നോക്കൂ, ഈ സമാന്തര ശ്രേണിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് 3 പേരാണ് അല്ലേ, ഒറ്റ സംഖ്യയാണ്. 3 പേരാണ്, ഒറ്റ സംഖ്യയാണ്. അപ്പോൾ 300-നെ എന്ത് ചെയ്തു? 3 കൊണ്ട് ഹരിച്ചാൽ മതി. കാരണം 3 ആൾക്കാരായതുകൊണ്ട് നടുത്ത ആൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പോൾ 300-നെ 3 കൊണ്ട് ഹരിച്ചു, എന്ത് കിട്ടി? 100 കിട്ടി. 300-ലെ ആ 100-നെ നമ്മൾ നടുവിൽ എഴുതി. ആദ്യത്തെ ആളുണ്ട്, രണ്ടാമത്തെ ആളുണ്ട്. അപ്പോൾ പൊതുവ്യത്യാസം കിട്ടും. 100-ൽ നിന്ന് 30 പോയി കഴിഞ്ഞാൽ 100-ൽ നിന്ന് 30 പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? 70 കിട്ടും. അതാണ് നമ്മുടെ പൊതുവ്യത്യാസം അല്ലേ, അതാണ് നമ്മുടെ പൊതുവ്യത്യാസം. അപ്പോൾ അടുത്ത ആളാരായിരിക്കും? 170 ആയിരിക്കും. 170 ആയിരിക്കും. ഇനി ഇതേപോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ, സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ്. ആദ്യ പദം 30, തുക 300. 4 ആൾക്കാരുടെ ആദ്യത്തെ 4 പേരുടെ തുക എത്രയാണ്? 300. ആദ്യത്തെ ആൾ 30. ഈ ചോദ്യവും ഇതിൻ്റെ തൊട്ട് മുന്നേ ചെയ്ത ചോദ്യവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ തൊട്ട് മുന്നേ ചെയ്ത ക്വസ്റ്റ്യനിൽ 3 പേരായിരുന്നു അല്ലേ, നടുത്ത ആൾ കിട്ടും. ഇവിടെ 4 പേരാണ്, നടുത്ത ആൾ കിട്ടില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണം എന്നാണ് നേരത്തെ പറഞ്ഞത്? ആദ്യത്തെ ആൾ ഒഴിവാക്കാം. ആദ്യത്തെ ആൾ 30, അയാളെ ഒഴിവാക്കി. 30-നെ ഒഴിവാക്കുമ്പോൾ ഈ 300-ൽ നിന്നും ആരെ ഒഴിവാക്കണം? 30-നെ ഒഴിവാക്കണം. ബാക്കി 270 എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 3 പേര്, അടുത്ത 3 പേര് തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ 270 കിട്ടണം. അപ്പോൾ 270-നെ എന്ത് കൊണ്ട് ഹരിക്കുക? 3 കൊണ്ട് ഹരിക്കുക. എന്ത് കിട്ടും? 90 കിട്ടും. എത്ര കിട്ടും? 90 കിട്ടും അല്ലേ. അപ്പോൾ ആദ്യത്തെ ആളെയും കിട്ടി, മൂന്നാമത്തെ ആളെയും കിട്ടി. അപ്പോൾ നടുത്ത ആളെ കണ്ടെത്താൻ എന്ത് ചെയ്താൽ മതി? 2 ചാട്ടം ചാടിയാലാണ് 90-ലെത്തുക അല്ലേ. 2 ചാട്ടം ചാടിയാലാണ് 90-ലെത്തുക. അപ്പോൾ 2D സമം എന്ത് കിട്ടും? 90 മൈനസ് 30. 2D സമം 60, D സമം 30 എന്ന് കിട്ടും. അങ്ങനെയാണെങ്കിൽ പൊതുവ്യത്യാസം 30 കിട്ടിയാൽ ശ്രേണിയിൽ അടുത്ത ആളുകൾ ആരൊക്കെ ആയിരിക്കും? 30 കഴിഞ്ഞാൽ ഒരു 30 കൂട്ടി, അപ്പോൾ 60. 90-നോട് 30 കൂട്ടിയാൽ 120. മനസ്സിലായല്ലോ അല്ലേ. അപ്പോൾ ശ്രേണിയിലെ പദങ്ങളുടെ തുക തന്നിട്ട് എത്ര പദങ്ങളുടെ തുക എന്ന് പറയുമ്പോൾ അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. അത് ഇരട്ട സംഖ്യയാണോ ഒറ്റ സംഖ്യയാണോ? ഒറ്റ സംഖ്യയാണെങ്കിൽ നേരിട്ട് ആ സംഖ്യയെ സ്ഥാനം കൊണ്ട് ഹരിക്കുക, എണ്ണം കൊണ്ട് ഹരിക്കുക. 3 ആണെങ്കിൽ 3 കൊണ്ട് ഹരിക്കുക, 5 ആണെങ്കിൽ 5 കൊണ്ട്, 7 ആണെങ്കിൽ 7 കൊണ്ടൊക്കെ ഹരിക്കുക. കിട്ടുന്ന ഉത്തരത്തിനെ നടുവിൽ എഴുതുക. 2, 4, 6, 8 ഒക്കെ വരുമ്പോൾ ഹരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഉത്തരം എഴുതാൻ നമുക്കൊരു നടു ഇല്ലാതെ പോകും. അതുകൊണ്ടാണ് നമ്മൾ ആദ്യത്തെ ആളുണ്ടെങ്കിൽ ആദ്യത്തെ ആളെ എന്ത് ചെയ്യുന്നത്? മാറ്റി നിർത്തുന്നത്. ആദ്യത്തെ ആളെ നമ്മൾ എന്ത് ചെയ്യുന്നത്? മാറ്റി നിർത്തുന്നത്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? കൃത്യമായൊരു നടു കിട്ടും. ആദ്യത്തെ ആളെ മാറ്റി നിർത്തുമ്പോൾ ആദ്യത്തെ ആളെ തുകയിൽ നിന്നും എന്ത് ചെയ്യണം? മാറ്റി നിർത്താൻ ശ്രദ്ധിക്കണം. അതാണ് ഈ പ്രോബ്ലത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇങ്ങനെ വരുന്ന പ്രോബ്ലങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഇതേ ഫോർമാറ്റിൽ 2-3 ക്വസ്റ്റ്യൻസും കൂടി ഉണ്ട്. അത് നിങ്ങൾ തന്നെ ചെയ്ത് നോക്കുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ആദ്യത്തെ ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ 5 പദങ്ങളുടെ തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ 5 ആളുടെ തുക എത്രയാണ്? 150-ഉം ആദ്യത്തെ 10 പേരുടെ തുക 550-ഉമാണ്. ആദ്യത്തെ 5 പേരുടെ തുക 150-ഉം ആദ്യത്തെ 10 പേരുടെ തുക 550-ഉമാണ്. നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത് ഈ ശ്രേണിയുടെ 3-ാം പദം എന്താണെന്നാണ്. ഈ ശ്രേണിയുടെ 3-ാമത്തെ പദം എന്താണെന്നാണ്. അപ്പോൾ നമ്മൾ ഈ ശ്രേണി എന്ത് ചെയ്യണം? ആദ്യം കണ്ടെത്തണം. അപ്പോൾ ആദ്യത്തെ 5 പദങ്ങളുടെ തുക എന്താണ്? 150-ഉം ആദ്യത്തെ 10 പദങ്ങളുടെ തുക 550-ഉമാണ്. ആദ്യത്തെ 10 പദങ്ങളുടെ തുക എന്താണ്? 550-ഉമാണ്. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നമുക്ക് അറിയുന്ന വഴിയിലൂടെ എന്ത് ചെയ്യാം? നമുക്കൊന്ന് പോയി നോക്കാം. 5 പദങ്ങളുടെ തുക എത്രയാണ്? 150-ആണ്. ആദ്യത്തെ 5 പദങ്ങളുടെ തുക എന്ന് പറയുന്നത് എത്രയാണ്? 150-ആണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ശ്രേണിയുടെ 3-ാം പദം എന്താണെന്നാണ്. ശ്രേണിയുടെ 3-ാമത്തെ പദം എന്താണെന്നാണ്. 5 ആണല്ലേ. 5 ആൾക്ക് 150 ആണെങ്കിൽ 150-നെ എന്ത് ചെയ്യുക? 5 കൊണ്ട് ഹരിക്കുക.
നമുക്ക് എന്ത് കിട്ടും? 30 കിട്ടും. 1 2 3 4 5 അല്ലേ? നടുവിൽ നമുക്ക് എന്ത് കിട്ടി? 30 കിട്ടി. നടുവിൽ നമുക്ക് എന്ത് കിട്ടി? 30 കിട്ടി. 1 2 3 അല്ലേ? 1 2 മൂന്നാമത്തെ ആളാണ് ആര്? 30 എന്ന് പറയുന്നത്. മൂന്നാമത്തെ പദം എന്ത് കിട്ടി? 30 കിട്ടി. മൂന്നാമത്തെ പദം എന്ത് കിട്ടി? 30 കിട്ടി. ഇനി അതിൽ തന്നെ പറയുന്ന മറ്റൊരു സബ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എട്ടാമത്തെ പദം എന്താണെന്നാണ്. എന്താണ് ചോദിച്ചിട്ടുള്ളത്? എട്ടാമത്തെ പദം എന്താണെന്നാണ്. നമുക്ക് 10 പദങ്ങളുടെ തുക 550 തന്നിട്ടുണ്ട്. 10 പദങ്ങളുടെ തുക എത്രയാണ്? 550 ആണ്. ആദ്യത്തെ 5 പദങ്ങളുടെ തുക എത്രയാണ്? 150 ആണ് അല്ലേ? അപ്പോൾ അടുത്ത 5 പദങ്ങളുടെ തുക എന്ന് പറയുന്നത് 550 നിന്നും ആദ്യത്തെ 5 പദങ്ങളുടെ തുകയായ 150 പോയതായിരിക്കും. ആദ്യത്തെ 5 ആൾ കൂട്ടിയാൽ 150, 10 ആൾ കൂട്ടിയാൽ 550. നോക്കൂ, ആദ്യത്തെ 5 പേര് കൂട്ടിയാൽ 150 കിട്ടും. 10 പേര് കൂട്ടിയാൽ 550 കിട്ടും അല്ലേ? അപ്പോൾ ബാക്കി വരുന്ന ഈ 5 പേരെന്ന് പറയുന്നത് എത്രയായിരിക്കും? 400 ആയിരിക്കും അല്ലേ? ബാക്കി വരുന്ന 5 പേരെന്ന് പറയുന്നത് എന്തായിരിക്കും? 400 ആയിരിക്കും. ആയിരിക്കണ്ടേ? കാരണം ആദ്യത്തെ 5 ആൾ 150 ഉണ്ട്, അടുത്ത 5 ആളും കൂടി ചേർന്നപ്പോൾ 550 ആയി. അപ്പോൾ അടുത്ത് വന്ന 5 ആളെന്ന് പറയുന്നത് എത്രയായിരിക്കും? 400 ആയിരിക്കും. അപ്പോൾ ആ 400നെ നമുക്ക് 5 സ്ഥാനങ്ങളിൽ കൊടുക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 2 3 4 5. ഇത് ആദ്യത്തെ 5 ആൾക്കാർ അല്ലേ? ഇനി ആറാമത്തെ ആൾ 6 7 8 9 10. ഇത് 1 2 3 4 5 ആൾക്കാർ. ഇത് അടുത്ത വന്ന ആറാമത്തെ ആൾ, ഇത് ഏഴാമത്തെ ആൾ, ഇത് എട്ടാമത്തെ ആൾ, ഇത് 9ാമത്തെ ആൾ, ഇത് 10ാമത്തെ ആൾ. ഈ 6 മുതൽ 10 വരെയുള്ളവർ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടുന്നതാണ്? 400 കിട്ടുന്നതാണ്. ഈ 6 മുതൽ 10 വരെയുള്ളവർ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടുന്നതാണ്? 400 കിട്ടുന്നതാണ് അല്ലേ? അപ്പോൾ നമുക്ക് 5 പേരുണ്ട്. 5നെ 400നെ എന്ത് ചെയ്യാം? 5 കൊണ്ട് ഹരിക്കാം. എത്ര കിട്ടും? 80 കിട്ടും. നോക്കൂ, 6 7 8 9 10 എന്ന് എഴുതിയതിൽ നടുവിൽ വന്ന് കിടക്കുന്നത് 8ആണ്. നടുവിൽ വന്ന് കിടക്കുന്നത് ആരാണ്? 8ആണ് അല്ലേ? അപ്പോൾ നടുവിലാണ് നമുക്ക് ആരെ എഴുതാൻ പറ്റുക? 80 എഴുതാൻ പറ്റുക. 80 എഴുതി. നടുവിൽ ആരെ എഴുതി? 80 എഴുതി. ഇനി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഈ ശ്രേണി എഴുതാനാണ് അല്ലേ? ഈ ശ്രേണി എഴുതി നോക്കാം. 1ാമത്തെ ആളെ അറിയില്ല, 2ാമത്തെ ആളെ അറിയില്ല, 3ാമത്തെ ആളെ ആരും നമുക്കറിയാം. നമ്മൾ എത്ര കണ്ടെത്തിയിട്ടുണ്ട്? 30 എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. 3ാമത്തെ ആൾ എത്ര കണ്ടെത്തിയിട്ടുണ്ട്? 30. 4ാമത്തെ ആളറിയില്ല, 5ാമത്തെ ആളറിയില്ല, 6 അറിയില്ല, 7 അറിയില്ല, 8ാമത്തെ ആൾ 80. 8ാമത്തെ ആളാരാണ്? 80 ആണ്. അപ്പോൾ 3ാമത്തെ ആളെ അറിയാം, 8ാമത്തെ ആളെ അറിയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ 3ൽ നിന്ന് 5 ചാട്ടം ചാടിയാൽ 80-ലെത്തും. അപ്പോൾ 3ൽ നിന്ന് 5 ചാട്ടം എന്ന് പറയുമ്പോൾ 5D സമയം എന്ത് കിട്ടി? 80 മൈനസ് 30. എന്ത് കിട്ടി? 80 മൈനസ് 30. 5D സമം എത്ര കിട്ടി? 50 കിട്ടി. D സമം എന്ത് കിട്ടി? 10 കിട്ടി. D സമം എന്ത് കിട്ടി? 10 കിട്ടി. അപ്പോൾ ഇനി 10 വെച്ച് കൂട്ടി പോയാൽ നമ്മുടെ ശ്രേണിയായി 50 60 70 20 10. അപ്പോൾ ഇതാണ് നമ്മുടെ ശ്രേണി. എല്ലാവർക്കും പിടികിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത പ്രോബ്ലംസുമായിട്ട് എന്ത് ചെയ്യാം? നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.